morning, students, teachers, parents, and school authorities. നമ്മുടെ സ്കൂളുകളൊക്കെ ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. COVID-19 ഉയർത്തിയ വെല്ലുവിളിയെ നമ്മളൊക്കെ കൂട്ടായി അതിജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രത്യേക സാഹചര്യത്തിൽ ഈ അധ്യയന വർഷത്തിൽ പഠനവും പാഠ്യാനുബന്ധ പ്രവർത്തനങ്ങളൊക്കെ ടെക്നോളജിക്കൽ സപ്പോർട്ടുകളോടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓൺലൈൻ വഴിയുള്ള പഠനവും പാഠ്യാനുബന്ധ പ്രവർത്തനങ്ങളൊക്കെ എല്ലാ സ്കൂളുകളിലും ഭംഗിയായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. IME സ്കൂളുകളിൽ കഴിഞ്ഞ ജൂൺ മാസം മുതൽ തന്നെ വളരെ സജീവമായ രീതിയിൽ പഠനവും അനുബന്ധ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത് നമ്മൾക്കൊക്കെ അറിയാം. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സമഗ്രമായ കഴിവുകളുടെ പ്രകാശനവും വികസനവുമാണല്ലോ ഒരു വിദ്യാഭ്യാസ സംവിധാനത്തിൽ നടക്കേണ്ടത്. ഈ ഒരു മഹാമാരിക്കാലത്ത് വിദ്യാർത്ഥികളൊക്കെ അവരുടെ വീടുകളിൽ രക്ഷിതാക്കളുടെ കൂടെയാണ് ഉള്ളത്. കഴിയാവുന്നത്ര സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ ആക്റ്റീവായി ടീച്ചിംഗ് ലേണിംഗ് പ്രോസസ്സൊക്കെ നടക്കുന്നുണ്ട്. അതോടൊപ്പം വിദ്യാർത്ഥികളുടെ സർഗവൈഭവങ്ങൾ, സർഗശേഷികളെ പ്രകടിപ്പിക്കാനുള്ള ഒരവസരം ആവശ്യമുണ്ട്. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ IME വളരെ ചിട്ടയൊത്ത രീതിയിൽ ആർട്സ് ഫെസ്റ്റുകൾ സ്കൂൾ തലത്തിലും സോൺ തലത്തിലും സംസ്ഥാന തലത്തിലും സംഘടിപ്പിക്കുന്നുണ്ട്. ഈ വർഷം നമുക്ക് അത് ഓൺലൈൻ വഴിയായിട്ട് നടത്താനാണ് ഇപ്പോൾ IME ആലോചിക്കുന്നത്. ഫെസ്റ്റിവിസ്റ്റ എന്നുള്ള പേരിൽ സ്കൂൾ തലത്തിലും സംസ്ഥാന തലത്തിലുമാണ് സെപ്റ്റംബർ മാസത്തിൽ ഈ മത്സരങ്ങൾ നടക്കുകയാണ്. വിദ്യാർത്ഥികളെ 3 കാറ്റഗറിയാക്കി 55 ഇനങ്ങളിലായിട്ടാണ് ഓൺലൈൻ കലോത്സവം നമ്മൾ നടത്തുന്നത്. ഇതിന്റെ എല്ലാ വിശദ വിവരങ്ങളടങ്ങിയ മാനുവൽ എല്ലാ ഗൈഡ്ലൈൻസും സ്കൂളുകളിലേക്ക് ഓൾറെഡി എത്തിയിട്ടുണ്ട്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കി ആവശ്യമായ ചർച്ചകളൊക്കെ നടത്തി വിദ്യാർത്ഥികൾ ആവശ്യമുള്ള മുന്നൊരുക്കങ്ങളും പരിശീലനങ്ങളും ഒക്കെ നടത്തി വളരെ ഗംഭീരമായ രീതിയിൽ ഈ വർഷം നമുക്ക് ഫെസ്റ്റിവിസ്റ്റ നടത്തേണ്ടതുണ്ട്. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും സ്കൂൾ അധികൃതരും ഒരുമിച്ച് നിന്നു ഈ ഒരു മഹാമാരിക്കാലം നമുക്ക് തന്ന വേദനകളെയും സങ്കടങ്ങളെയും അതിജയിക്കുന്ന രീതിയിൽ നമുക്ക് നമ്മളുടെ കലാപ്രകടനങ്ങൾ ഭംഗിയായിട്ട് സംഘടിപ്പിക്കാൻ കഴിയും. അതിനുവേണ്ടിയാണ് IME ഇങ്ങനെയൊരു വിരുന്ന് ഒരുക്കിയിരിക്കുന്നത്. എല്ലാ വിദ്യാർത്ഥികളെയും ഈയൊരു സർഗോത്സവത്തിലേക്ക് സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അതിന്റെ സംസ്ഥാനതല ലോഞ്ചിംഗ് ആണ് ഇന്നിവിടെ നടക്കുന്നത്. അതിനുശേഷം നിങ്ങളുടെ അധ്യാപകർ തരുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് നിങ്ങൾ ഒരുങ്ങുകയും വളരെ നന്നായിട്ട് നിങ്ങളുടെ പ്രകടനങ്ങൾ നടത്തുകയും വേണം. സംസ്ഥാനതലത്തിൽ നടക്കുന്ന ഗ്രാൻഡ് ഫിനാലെ തീർച്ചയായിട്ടും നമ്മുടെ സ്കൂളുകൾക്കും നമ്മുടെ സമൂഹത്തിനും ഒരു പുതിയ അനുഭവമാക്കി നമുക്ക് മാറ്റിക്കൊടുക്കണം. അപ്പൊ അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് നമ്മളുടെ പഠനത്തോടൊപ്പം ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് നടത്താൻ. ഏറ്റവും നന്നായിട്ട് നമുക്കത് ചെയ്തു തീർക്കണം. അതിന് സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് എല്ലാവർക്കും പ്രാർത്ഥിക്കുകയാണ്. ഈയൊരു മഹാമാരിക്കാലത്തെ നമുക്ക് ഇത്തരം ക്രിയേറ്റീവായ ഇടപെടലുകളോടെ നമുക്ക് വളരെ അനുഭവസമ്പത്താക്കുന്ന രീതിയിൽ നമ്മുടെ വരുന്ന ആളുകൾക്ക് നല്ല ഒരു എക്സ്പോഷർ ലഭിക്കുന്ന രീതിയിലേക്ക് നമുക്ക് മാറ്റിയെടുക്കണം. അതിനെല്ലാവരും നല്ല ഒരുക്കങ്ങൾ നടത്തണമെന്ന് എല്ലാവരും റിക്വസ്റ്റ് ചെയ്യാണ്. ഈയൊരു ലോഞ്ചിംഗ് പ്രോഗ്രാമിലേക്ക് എല്ലാ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും രക്ഷിതാക്കളെയും സ്കൂളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കേരള സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ KT ജലീൽ സാർ, മാപ്പിളപ്പാട്ട് നിരൂപകൻ ഫൈസൽ എളേറ്റിൽ, ഐഡിയൽ അസോസിയേഷൻ ഫോർ മൈനോറിറ്റി എഡ്യൂക്കേഷൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർ VP ഇസ്ഹാഖ്, IME പ്രൊജക്ട് കോർഡിനേറ്റർ ഡോക്ടർ CP അഷ്റഫ്, മറ്റു കേരളത്തിലെ
നാനൂറിലധികം ഐ എം ഇയുമായി അഫിലിയേറ്റ് ചെയ്തിരിക്കുന്ന സ്കൂളുകളുടെ സ്റ്റാഫ് അംഗങ്ങൾ, ആയിരക്കണക്കായിരിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, വളരെ സന്തോഷപരമായിരിക്കുന്ന ഒരു പരിപാടിയിലേക്കാണ് ഈ നാം ഇന്ന് മുന്നിട്ട് വന്നിട്ടുള്ളത്. കഴിഞ്ഞ മാർച്ച് മാസത്തിൽ എല്ലാ കുട്ടികളും പരീക്ഷയ്ക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലായിരുന്നു കോവിഡ് മഹാമാരി കേരളത്തിലെത്തിയിട്ടുണ്ടായിരുന്നത്. പരീക്ഷ വേണ്ട പോലെ നടത്താൻ കഴിയാതെ പഠനം താൽക്കാലികമായി സസ്പെൻഡ് ചെയ്യുകയും കുട്ടികളെല്ലാവരും മദ്യവേനൽ അവധിയിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്തു. മദ്യവേനൽ അവധി കഴിഞ്ഞ് ജൂൺ മാസത്തിൽ സ്കൂൾ തുറക്കുകയും സ്കൂൾ തുറന്ന് എല്ലാ സുഹൃത്തുക്കളുമായി ആശയങ്ങൾ പങ്കുവെക്കാനും കളി തമാശകളിൽ ഏർപ്പെടാനും പഠിക്കാനും കൂടിയിരുന്ന് പഠിക്കാനും എല്ലാം ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളെ നിരാശരാക്കിക്കൊണ്ട് വീണ്ടും കോവിഡ് മഹാമാരി താണ്ഡവമാടിയപ്പോൾ ഓൺലൈൻ പഠനത്തിലേക്ക് എല്ലാവർക്കും നീങ്ങേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഐ എം ഇയും ഓൺലൈൻ പഠനത്തിന് വേണ്ട ആവശ്യമായിരിക്കുന്ന സജ്ജീകരണങ്ങൾ നടത്തുകയും കേരളത്തിൽ അങ്ങോളമേങ്ങോളമുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഓൺലൈൻ ക്ലാസ്സുകൾ സംക്ഷേപണം ചെയ്തുകയും ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്നാൽ തന്നെയും കുട്ടികളെ വിദ്യാഭ്യാസം ഓൺലൈൻ പഠിച്ചാലും നേരത്തെ പറഞ്ഞതുപോലെ അന്യോന്യം കൂടിയിരിക്കാൻ ഒരേ ബെഞ്ചിൽ ഇരുന്ന് ആശയങ്ങളും കളികളും തമാശകളിലും ഏർപ്പെടാൻ കഴിയാത്തൊരു സന്ദർഭം ഉള്ളതുകൊണ്ട് തന്നെ മനഃശാസ്ത്ര വിദഗ്ധന്മാർ പറയുന്നത് ഈ ഓൺലൈൻ ക്ലാസ് വഴി ഇങ്ങനെ തുടരുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് സ്ട്രെസ്സും സ്ട്രെയിനും ഉണ്ടാകുമെന്ന് മനഃശാസ്ത്ര വിദഗ്ധന്മാർ ഈ അവസരത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഈ സന്ദർഭത്തിലാണ് ഐ എം ഇ വർഷാവർഷങ്ങൾ നടത്തുന്ന കലോത്സവത്തെക്കുറിച്ച് ചിന്ത വന്നിട്ടുള്ളത്. ഈ കാലഘട്ടത്തിൽ കലോത്സവം നടത്തുന്നതിന് ഒരിക്കലും കഴിയുകയില്ല എന്ന് എല്ലാവരും വിചാരിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് കേരളത്തിലെ പ്രമുഖ വിദ്യാഭ്യാസ ഏജൻസിയായിരിക്കുന്ന ഐ എം ഇ ഇപ്പോൾ ഇത് ഓൺലൈൻ എന്ന രീതിയിൽ തന്നെ കലോത്സവം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഫെസ്റ്റ് വിസ്റ്റ 2020 എന്ന പേരിൽ ഐ എം ഇ ഈ വർഷവും കലോത്സവം നടക്കുകയാണ്. ഒറ്റ വ്യത്യാസമേ ഉള്ളൂ, വെർച്വലായിട്ട് ഓൺലൈനായിട്ടാണ് കലോത്സവം നടക്കുന്നത്. ഈ സ്ട്രെസ്സിലും സ്ട്രെയിനിലും കുടുങ്ങി ഏറ്റവും കൂടുതൽ മാനസികമായിരിക്കുന്ന പ്രയാസങ്ങൾ അനുഭവപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയാസകരമായിരിക്കുന്ന ചുറ്റുപാടിൽ നിന്ന് മാറി അവരെ സ്വാഭാവികമായിരിക്കുന്ന ഈ ഒരു കലോത്സവം അടുത്ത് തൊട്ട് അനുഭവിക്കാനില്ലെങ്കിലും അവരുടെ വീടുകൾ സ്റ്റേജാക്കിക്കൊണ്ട് സ്കൂളുകൾ സ്റ്റേജാക്കിക്കൊണ്ട് പരിപാടി വളരെ നല്ല രീതിയിൽ അവതരിപ്പിക്കുകയും അത് സ്കൂളിലേക്കും അതിന് ശേഷം 3 ഘട്ടങ്ങളിലായിട്ട് സംസ്ഥാന തലം വരെ എത്തുകയും ആ സംസ്ഥാന തലത്തിൽ വച്ച് ഈ കുട്ടികൾക്ക് അവതരണങ്ങൾ മുഴുവൻ അവരുടെ സർഗവാസനകൾ പരിപോഷിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി നടത്തപ്പെടുന്ന എല്ലാ പരിപാടികളും വിദഗ്ധരായിരിക്കുന്ന ജഡ്ജിമാർ വെച്ചുകൊണ്ട് അവലോകനം നടത്തി മാർക്കിട്ട് അതിൻ്റെ അവസാനഘട്ടം അവർക്കെല്ലാം ഫലപ്രഖ്യാപനം നടത്താനുള്ള തീരുമാനമാണ് ഐ എം ഇ നടത്തിയിട്ടുള്ളത്. ഈ ഐ എം ഇ നടത്തുന്ന ഈ പരിപാടിയുടെ ഔപചാരികമായിരിക്കുന്ന പ്രഖ്യാപന സമ്മേളനത്തിലാണ് ഇപ്പോൾ നാം ഉള്ളത്. ഇതിൻ്റെ ഔദ്യോഗികമായിരിക്കുന്ന പ്രഖ്യാപന സമ്മേളനം നടത്തുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കെ ടി ജലീൽ സാറാണ്. അതേപോലെ ഇതിന് ഒന്ന് മുഖ്യാതിഥിയായിട്ട് നമ്മുടെ ഒപ്പമുള്ളത് മാപ്പിളപ്പാട്ട് വേദിയിലെ നിരൂപകനായി കേരളത്തിൽ അറിയപ്പെട്ടിരിക്കുന്ന ഫൈസൽ എളിറ്റി സാർ അവർക്കാണ്. അദ്ദേഹമുണ്ട്. അതേപോലെ നമ്മുടെ ഐ എം ഇയുമായിട്ട് പ്രതിനിധികളെ നിലക്ക് വി പി ഇസ്ഹാഖ് സാറും നിങ്ങൾ അഭിസംബോധന ചെയ്ത് നിങ്ങളോട് സംസാരിക്കുന്നതാണ്. ഈ പരിപാടിയെ സംബന്ധിക്കുന്ന നമ്മുടെ ഫെസ്റ്റിവിസ്റ്റയെ സംബന്ധിക്കുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും ഐ എം ഇയുടെ എല്ലാവിധ ആശംസകളും എല്ലാവരും സർഗവാസനകൾ തെളിയിക്കുന്ന രീതിയിലുള്ള വളരെ നല്ല രീതിയിലുള്ള പരിപാടികൾ അവരുടെ ഈ പരിപാടിയിൽ ഫെസ്റ്റിവിസ്റ്റയിൽ പങ്കെടുത്തുകൊണ്ട് അവതരിപ്പിക്കണമെന്നും അത് സ്കൂളുമായും അതേപോലെ ജില്ലാ കമ്മിറ്റിയുമായും അതിനുശേഷം സംസ്ഥാന കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫലപ്രഖ്യാപനം വരെ വളരെ രീതിയിൽ നല്ല രീതിയിലുള്ള സഹകരണം എല്ലാ ഭാഗത്തും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും ഈ പരിപാടിക്ക് അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം, നന്ദി. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഗുഡ് മോർണിംഗ്. ഏറ്റവും അഭിമാനിതരായ സ്കൂൾ ലീഡേഴ്സ്, പ്രിൻസിപ്പൽസ്, മാനേജേഴ്സ്, ടീച്ചേഴ്സ് ആൻഡ് സ്റ്റുഡൻസ്, വളരെ പ്രധാനപ്പെട്ട ഒരു ചുവടുവയ്പ്പിന് ഐ എം ഇ മുന്നോട്ട് വന്നിരിക്കുകയാണ്. COVID-19 സൃഷ്ടിച്ച പ്രത്യാഘാതം എല്ലാ മേഖലയിലും എന്ന പോലെ തന്നെ സ്കൂൾ എഡ്യൂക്കേഷനിലും വളരെ വലിയ മാറ്റങ്ങൾക്ക് വേദിയായിരിക്കുകയാണ്. സ്കൂൾ എഡ്യൂക്കേഷൻ ഓൺലൈൻ എഡ്യൂക്കേഷൻ കോഴ്സിലേക്ക് മാറിയിട്ടോ
മൂന്ന് മാസം പൂർത്തിയാവുകയാണ് ഈ വേളയിൽ. വിദ്യാഭ്യാസ രംഗത്ത് വളരെ വലിയ മാറ്റങ്ങൾക്ക് നിമിത്തമായി കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് സ്കൂളുകൾ പൂർണ്ണ അടഞ്ഞു കിടക്കുന്നു. പാഠ്യാനുബന്ധ പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ പൂർണ്ണമായി നിർത്തിവെക്കേണ്ട സാഹചര്യമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. കഴിഞ്ഞ ജൂൺ 1 മുതൽ IME സ്കൂളുകളിൽ വളരെ വ്യവസ്ഥാപിതമായി ക്ലാസ് നടന്നു വരികയാണ്. ഓൺലൈൻ മീഡിയ പ്രയോജനപ്പെടുത്തി സ്കൂൾ അധ്യയന ദിനങ്ങൾ റെഗുലറായി നടത്തുവാൻ സാധ്യമായിട്ടില്ലെങ്കിലും ബദൽ മാർഗമെന്ന നിലയിൽ ഓൺലൈൻ വിദ്യാഭ്യാസം വ്യവസ്ഥാപിതമായി നടന്നു വരികയാണ്. ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ റെഗുലർ ക്ലാസുകൾ പുനരാരംഭിക്കുവാൻ പ്രയാസമാണ് നമുക്കറിയാം. ഇത് പരിഗണിച്ചാണ് പാഠ്യാനുബന്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഓൺലൈൻ പ്ലാറ്റ്ഫോം പ്രയോജനപ്പെടുത്തുവാൻ IAME തീരുമാനിച്ചിരിക്കുന്നത്. നമ്മുടെ സ്കൂളുകളിൽ വ്യത്യസ്തമായ പരിപാടികൾ നടന്നു വരികയാണ്. വിവിധ ദിനാചരണങ്ങൾ വളരെ മനോഹരമായി നാം നടത്തി വരികയാണ്. സ്കൂളിലെ ആർട്സ് സ്പോർട്സ് മീറ്റുകൾ വിവിധ മേളകളൊക്കെ ഫിസിക്കലി സംഘടിപ്പിക്കുവാൻ നാം തീർച്ചയായും പ്രയാസപ്പെടും. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് IAME നേതൃത്വം നമ്മുടെ വിദ്യാർത്ഥികളുടെ കലാവാസനകളെ പരിപോഷിപ്പിക്കുവാൻ ഓൺലൈൻ പ്ലാറ്റ്ഫോം പ്രയോജനപ്പെടുത്തുകയാണ് ഫെസ്റ്റിവിസ്റ്റ സ്കൂൾ ഓൺലൈൻ കലോത്സവം സംഘടിപ്പിക്കുകയാണ്. വിദ്യാർത്ഥികളുടെ അവരവരുടെ വീടുകളിൽ നിന്നുകൊണ്ട് തന്നെ കലാപരിപാടികൾ അവതരിപ്പിക്കുകയും സ്കൂൾ നേരിട്ടത് കലക്ട് ചെയ്ത് മൂല്യനിർണ്ണയം നടത്തി സ്റ്റേറ്റ് തലത്തിലേക്ക് അയച്ചു തരികയും അത് സ്റ്റേറ്റ് ഒട്ടുക്കും സ്കൂൾ വിദ്യാർത്ഥികൾ പങ്കെടുപ്പിച്ചുകൊണ്ട് മത്സരമായി സംഘടിപ്പിച്ച് ജേതാക്കളെ കണ്ടെത്തി മികച്ച പ്രതിഭകളെ അനുമോദിക്കുകയും അവരെ പ്രചോദിപ്പിക്കുകയുമാണ് നമ്മുടെ ഫെസ്റ്റിവിസ്റ്റ. നാം പതിവായി നടത്തി വരുന്ന ആക്ടോറിയം കലോത്സവം ഇത്തവണ സംഘടിപ്പിക്കുവാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. തീർച്ചയായും ഫെസ്റ്റിവിസ്റ്റ ഓൺലൈൻ കലോത്സവം അവരുടെ വിദ്യാർത്ഥികളുടെ സർഗാത്മകമായ ഇടപെടലായി മാറുമെന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. ഇതിന് മുന്നോടിയായി സ്കൂൾ കോർഡിനേറ്റേഴ്സിന് വേണ്ടി കൃത്യമായ പരിശീലനം നമ്മളീ കഴിഞ്ഞു. September 1 മുതൽ 25 വരെ കാലയളവിലാണ് സ്കൂൾ തല മത്സരങ്ങൾ. October 6, 7, 8 തീയതികളിലായിട്ടാണ് സംസ്ഥാനതല മത്സരം ക്രമീകരിച്ചിരിക്കുന്നത്. മികച്ച പെർഫോമൻസ് റെക്കോർഡ് ചെയ്ത് സംസ്ഥാന മുഴുവൻ സ്കൂളുകളിൽ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് അവർ കൂടി പങ്കാളിത്തം ഉറപ്പുവരുത്തിയുള്ള ഗ്രാൻഡ് ഫിനാലെ October 15 സംഘടിപ്പിക്കുകയാണ്. ഈ പ്രധാനപ്പെട്ട ഷെഡ്യൂൾ പ്രകാരം നമ്മുടെ ഓണ കലോത്സവം വിപുലമായി സംഘടിപ്പിക്കുവാനുള്ള തുടക്കമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. പ്രിയപ്പെട്ട രക്ഷകർത്താക്കൾ, അധ്യാപകർ, സ്കൂൾ ലീഡേഴ്സ് എല്ലാവരും ചേർന്ന് നമ്മുടെ വിദ്യാർത്ഥികളുടെ കലാപോഷണത്തിനാവശ്യമായ സർവസന്നാഹങ്ങളും ഒരുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ പ്രോഗ്രാം ഫെസ്റ്റിവിസ്റ്റ കലോത്സവത്തിന്റെ ലോഞ്ചിങ് സെറമണി ഉദ്ഘാടനം ചെയ്യുന്നത് അഭിമന്യനായ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ഡോക്ടർ KT ദിലീപ് സാർ അവരുകളാണ്. വളരെ ബഹുമാനത്തോടുകൂടി നിങ്ങൾക്ക് വേണ്ടി ക്ഷണിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വിഷ് യു ആൾ ദി ബെസ്റ്റ്. താങ്ക് യു. കോവിഡ് എന്ന മഹാമാരിയുടെ വ്യാപനം ലോകത്തിന്റെ മുമ്പിൽ പുതിയ സാധ്യതകളാണ് തുറന്നുകൊടുത്തിരിക്കുന്നത്.
വൈജ്ഞാനിക ആർജിക്കലിന് ഓൺലൈൻ പഠന രീതി നാം നല്ല രീതിയിൽ തന്നെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾ ഓൺലൈൻ വഴി നടന്നുവരുന്നു എന്നുള്ളതാണ് സമീപകാല സംഭവങ്ങൾ തെളിയിക്കുന്നത്. സ്കൂളുകളിലും കോളേജുകളിലും ഒത്തുകൂടാൻ കഴിയാത്ത വിദ്യാർത്ഥികൾ അവരുടെ സർഗശേഷി സ്വന്തം വീടുകളിൽ ഇരുന്നുകൊണ്ട് പ്രകടിപ്പിക്കുന്നു. ഓൺലൈനിലൂടെ അത് മറ്റുള്ളവർക്ക് കാണാൻ അവസരമുണ്ടാകുന്നു. ഐഡിയൽ അസോസിയേഷൻ ഫോർ മൈനോറിറ്റി എഡ്യൂക്കേഷൻ IAME അവരുടെ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളുടെ കലാ ആവിഷ്കാരങ്ങൾ ഓൺലൈനിലൂടെ നടത്തുന്നതിന് തീരുമാനിച്ചു എന്ന് കേൾക്കുന്നതിൽ സന്തോഷമുണ്ട്. ഓൺലൈൻ കലോത്സവം എന്ന പേരിൽ നടത്തപ്പെടുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. IAME നടത്തുന്ന ഫെസ്റ്റിവിസ്റ്റ എന്ന പേരിട്ടുകൊണ്ട് നടത്തപ്പെടുന്ന ഓൺലൈൻ കലോത്സവത്തിന് എല്ലാ നന്മകളും ആശംസകളും നേരുന്നു. അതോടൊപ്പം പ്രസ്തുത കലോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുകയും ചെയ്യുന്നു. അസ്സലാമു അലൈക്കും. ഞാൻ ഫൈസൽ എളേറ്റിൽ IAME കുട്ടികളുടെ ഫെസ്റ്റാണ് ഈ വർഷവും നടക്കുന്നത്. നമുക്കറിയാം IAME വളരെ ചിട്ടവട്ടത്തോടു കൂടി തന്നെ പാഠ്യ പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ പാഠ്യേതര പ്രവർത്തനങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന ഒരു സംവിധാനമാണ് IAME എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ സർഗാത്മക പരിപാടികൾക്ക് വലിയ പ്രാധാന്യം പലപ്പോഴായിട്ട് നൽകാറുണ്ട്. പല പരിപാടികളിലും ഞാൻ പങ്കെടുത്തിട്ടുമുണ്ട്. 400+ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, 450+ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇതിൻ്റെ കീഴിലുണ്ട്. ഈ കുട്ടികൾക്കൊക്കെ പുതിയ കാലത്തോട് സംവദിക്കുന്നതിന് വേണ്ടി, പുതിയ കാലത്തെ വിദ്യാഭ്യാസ സാംസ്കാരിക രംഗത്തെ സ്പന്ദനങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള ക്രിയാത്മകമായ പരിപാടികളാണ് IAME സംഘടിപ്പിക്കാറുള്ളത്. വളരെ വിപുലമായ രീതിയിൽ ഇതിൻ്റെ ആർട്ടോറിയം എന്ന പേരിൽ ഇതിൻ്റെ കലാഫെസ്റ്റ് നടക്കാറുണ്ട്. അതിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട് പലതവണയായിട്ട്. വളരെ ശാസ്ത്രീയമായ രീതിയിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയാണിതൊക്കെ. ഈ വർഷം നമുക്കറിയാം, കഴിഞ്ഞ 4-5 മാസക്കാലമായി നമ്മളൊക്കെ ഒരു വലിയ മാരിയുടെ വിപത്തിലാണുള്ളത്, ഒരു ഭീഷണിയിലാണുള്ളത്. ലോകം മുഴുവനായിട്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടാണ് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നടക്കുന്നത്. ഈ ഒരു മഹാവിപത്തിൻ്റെ പശ്ചാത്തലത്തിൽ എങ്ങനെയൊക്കെ നമുക്ക് സാധിക്കുമെന്ന് എന്നതിനെക്കുറിച്ച് ഉള്ള ആലോചനയിലാണ് പല പരിപാടികളും സംഘടിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു തരത്തിലാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടികളൊക്കെ IAME ആർട്ടോറിയം, അതിപ്പോൾ ഫെസ്റ്റിവിസ്റ്റ എന്ന പേരിലാണ് ഈ വർഷം നടക്കുന്നത്. അത് സെപ്റ്റംബർ 1 മുതൽ ആരംഭിക്കുകയാണ്. അതിൻ്റെ ലോഞ്ചിങ് ആണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. സ്കൂൾ തലത്തിലും പിന്നീട് സ്റ്റേറ്റ് തലത്തിലും പിന്നീട് ഗ്രാൻഡ് ഫിനാലയുമായിട്ടുള്ള പരിപാടികൾ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഓൺലൈൻ സംവിധാനത്തിലൂടെയാണ് എല്ലാ പരിപാടികളും സംഘടിപ്പിക്കുന്നത്. ഇപ്പോൾ ഓൺലൈൻ ക്ലാസ്സുകളെക്കുറിച്ച് നമുക്കറിയാം, ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും, സംസ്ഥാന സർക്കാരിൻ്റെ വിദ്യാഭ്യാസ വകുപ്പും ഒക്കെ എല്ലാവരും ഓൺലൈൻ ക്ലാസ്സുകളാണ് സംഘടിപ്പിക്കുന്നത്. ഇതൊക്കെ അതിൻ്റെ പരിമിതികളുണ്ട്, നമ്മൾ നിഷേധിക്കുന്നില്ല. അതിൻ്റേതായ പരിമിതികൾ ഇതിനൊക്കെ ഉണ്ട്. എന്നാലും ഈ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണ്. അതുകൊണ്ട് അതൊക്കെ പ്രത്യേകിച്ച് അഭിനന്ദനം അർഹിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. കലയും സാഹിത്യവും മനുഷ്യനോട് സംസാരിക്കുന്നത് എന്താണ്, എങ്ങനെയാണ് എന്നൊക്കെ പലപ്പോഴായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒരു വേള നമ്മൾ ആലോചിക്കേണ്ട കാര്യം, ഈ ഒരു വിപത്തിൻ്റെ, ഈ ഒരു മഹാമാരിയുടെ ലോകത്ത് നിന്നുകൊണ്ടും അല്ലെങ്കിൽ അവസ്ഥയിൽ നിന്നുകൊണ്ടും നമ്മൾ ചിന്തിക്കുമ്പോഴും ഒരുപാട് പ്രവർത്തനങ്ങൾ സോഷ്യൽ മീഡിയ വഴി ഓൺലൈൻ സംവിധാനങ്ങളിലൂടെ പാട്ടും മത്സരങ്ങളും ഒക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ സമൂഹത്തിൻ്റെ നന്മയിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്. വെറുതെ ഇരിക്കുമ്പോൾ മാനസികമായ ഏറെ ടെൻഷൻ അനുഭവിക്കുമ്പോൾ മനസ്സിന് കരുത്ത് നൽകാൻ അല്ലെങ്കിൽ പ്രതിരോധം തീർക്കാൻ ഇത്തരം കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് വെക്കുകയാണ്. എനിക്കറിയാം ഓൺലൈനിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ കാണുന്ന മത്സര പരിപാടികളൊക്കെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. ആയിരക്കണക്കിന് ആളുകളാണ് അതിലൊക്കെ പങ്കെടുക്കുന്നത്. എല്ലാവർക്കും അതിനുള്ള അവസരങ്ങൾ അവർ ഉപയോഗിക്കുകയാണ്. ഒരു വേള സൗകര്യമാണെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ നേർക്കുനേർ ആളുകൾ തമ്മിൽ കണ്ട് സംസാരിക്കുമ്പോൾ അല്ലെ കാണുമ്പോൾ ഉണ്ടാകുന്ന
ഒരു സൗകര്യമില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒരു എന്താ പറയുക, ഒരു ഊഷ്മളത നമ്മളെ പരിപാടികൾക്ക് കുറയുമെന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും നമ്മൾ പ്രതിരോധം തീർക്കുകയാണ്, അതിജീവിക്കുകയാണ് ഇതിനെ എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഈ നേർക്ക് നേർ കണ്ടുകൊണ്ട് സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരവസ്ഥ ഞാൻ പറയാൻ തന്നെ നമുക്കറിയാമല്ലോ. ഇപ്പോൾ കുട്ടികളൊക്കെ ഒന്ന് വെക്കേഷൻ ആയെങ്കിലെന്ന് ആഗ്രഹിച്ചവരാണ് നമ്മളൊക്കെ. ഒരു ഒഴിവുകാലം വന്നെങ്കിൽ എന്ന് കുട്ടികൾ ആഗ്രഹിച്ചിട്ടുണ്ട്, അധ്യാപകരൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ട്. ഒരു ക്രിസ്മസ് വെക്കേഷൻ, ഓണം വെക്കേഷൻ, മധ്യവേനൽ അവധിക്കാലമൊക്കെ നമ്മളിങ്ങനെ പ്രതീക്ഷിച്ചിരുന്നു. ഇപ്പോൾ കുട്ടികൾക്ക് സ്കൂളൊന്ന് തുറന്നെങ്കിൽ എന്നുള്ള അവസ്ഥയിലേക്ക്, അത് മനുഷ്യൻ്റെ സ്വാഭാവികമായ ഒരു അവസ്ഥയാണത്, ആ കാര്യത്തിലേക്ക് എത്തി നിൽക്കുമ്പോഴാണ് നമ്മളിതൊക്കെ നടത്തുന്നത് എന്നും ആലോചിക്കേണ്ടതാണ്. ഒരു സവിശേഷ സമൂഹമായ കേരളീയരെ സംബന്ധിച്ചിടത്തോളം അവർ കലക്കും സാഹിത്യത്തിനും വലിയ പ്രാധാന്യം ഏത് കാലത്തും നൽകിയിട്ടുണ്ട്. ഇവിടെയുള്ള ഓരോ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും കലയും സാഹിത്യവും സമരപരിപാടികളിലൊക്കെ, ഇപ്പോൾ ആസ്വാദനം എന്നതിലപ്പുറം സമരപരിപാടികളിൽ പോലും ഇതിൻ്റെ സാന്നിധ്യം സമൂഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം ലോകത്ത് വലിയ വിപ്ലവങ്ങൾ അതിൻ്റെയൊക്കെ പിന്നിൽ കലാകാരന്മാർക്ക് സർഗസൃഷ്ടികൾക്ക് വലിയ പ്രാധാന്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ മാക്സിം ഗോർക്കിയുടെ അമ്മ എന്ന് പറയുന്ന നോവൽ, ആ നോവൽ റഷ്യയിൽ നടന്ന വലിയൊരു വിപ്ലവത്തിന് കാരണമായിട്ടുണ്ടെന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ നോവലിലെ അമ്മയും മകനും ലോകത്തുള്ള മുഴുവൻ വിപ്ലവകാരികൾക്കും പ്രചോദനമാവുകയായിരുന്നു. ഞങ്ങളാണ് അതിലെ കഥാപാത്രം എന്നുള്ള തരത്തിൽ ആളുകൾ അതിനെ ഉൾക്കൊള്ളുകയായിരുന്നു. കേരളത്തിലെ സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തുള്ള, നവോത്ഥാന രംഗത്തുള്ള വലിയ മാറ്റങ്ങൾക്ക് ഇപ്പോൾ നാടക പ്രവർത്തനങ്ങൾ, അതേപോലെയുള്ള കലാ സാംസ്കാരിക ചലനങ്ങൾ വലിയ മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. കേരളം ഒരു വേള ഈ കൂട്ടായ്മയിലൂടെയാണ് ഇതൊക്കെ മുന്നോട്ട്, ഈ കൂട്ടായ്മയാണ് ഇതിൻ്റെ ഒരു സന്ദേശമായി മുന്നോട്ട് വെച്ചത്. നമുക്കറിയാം നമ്മുടെയൊക്കെ നാട്ടിൽ നടക്കുന്ന ചെറിയ ചെറിയ കൂട്ടായ്മകൾ, ഗ്രാമീണ പശ്ചാത്തലത്തിൽ നടക്കുന്ന കൂട്ടായ്മകൾ, ക്ലബ്ബുകൾ, അതിൻ്റെ വാർഷികാഘോഷ പരിപാടികൾ, അതൊക്കെ നമ്മൾ കൊണ്ടാടിയത് നാട് മൊത്തമായിട്ടാണ്. ജാതിയും മതമൊന്നും അവിടെ പ്രശ്നമില്ല, എല്ലാവരും ഒരു ക്ലബിൻ്റെ വാർഷികം ഉണ്ടെങ്കിൽ ഒത്തുകൂടുകയാണ്, ആ നാടിൻ്റെ ഉത്സവമായിട്ട് അതിനെ കാണുകയാണ്. അങ്ങനെയാണ് അതിനെ ഒരു ജനങ്ങളുടെ ഐക്യത്തെ മുന്നോട്ട് നിർത്തിയത് അതിലൂടെയാണ്. അതുപോലെ തന്നെയാണ് ഈ അതിൻ്റെ ഒരു പ്രാധാന്യത്തെ കുട്ടികൾ മനസ്സിലാക്കേണ്ടതുണ്ട് പുതിയ കാലത്ത്. അതിനാണ് ഈ ഒരു ഫെസ്റ്റിവിസ്റ്റ പോലെയുള്ള പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്. കേരളീയ സമൂഹം എല്ലാത്തിനെയും സ്വീകരിച്ചിട്ടുണ്ട്, എല്ലാ സംസ്കാരങ്ങളെയും ജാതി മത വിഭാഗങ്ങളെയൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഹിന്ദുവിനെ, ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും അവർ ജീവിച്ചതും ഐക്യത്തോടു കൂടി തന്നെയാണ്. ഇപ്പോൾ ഇവിടേക്ക് വന്ന മതങ്ങളെ, ക്രിസ്തു മതത്തെയും ഇസ്ലാം മതത്തെയും അവർ സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ചരിത്രം നമുക്കറിയാം. അപ്പോൾ ഇതൊക്കെ രേഖപ്പെടുത്തിയ പാട്ടും സാഹിത്യകൃതികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇസ്ലാം കേരളത്തിലേക്ക് വന്നത് മാലിക് ദീനാറിൻ്റെയും സംഘത്തിൻ്റെയും ഒരു കൂടെയാണ്. അവരാണ് ഇവിടെ മതം പ്രചരിപ്പിക്കാൻ വേണ്ടി വന്നത്. ചേരമാൻ പെരുമാൾ രാജാവ് മക്കത്ത് പോയി എന്നും നബിയെ സന്ദർശിച്ചു എന്നും അക്കാലത്ത് തന്നെ ഇങ്ങോട്ട് അവർ മതപ്രബോധനത്തിനായി വന്നു എന്നൊക്കെ പറയാറുണ്ട്. അതൊരു പാട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. ഈ ചരിത്രം പറയുകയാണ് പാട്ട്. അപ്പോൾ പാരില്ലിസിലാമൂതിത്തുള്ള കാലത്ത് പാരന്മാർ ഏബ്യയിൽ കണ്ട വെളിച്ചത്തെ ചേരമാൻ തമ്പൂരാൻ തേടിപ്പോയി മക്കത്തെ വന്നേ കപ്പലുകൾ അന്നേ ഇസ്ലാമിൻ ജ്യോതി മത നീതിയവരോതി ഖുർആനും എത്തി കൊടുങ്ങല്ലൂരും പിന്നെ മറ്റുള്ള പ്രദേശത്തിലും. ഈ ചരിത്രമൊക്കെ നമുക്കറിയാം. ഈ ഒരു പാട്ടിലൂടെയാണ് അത് അവതരിപ്പിച്ചത്. എല്ലാ കാര്യങ്ങൾ തന്നെയാണ്, ഇപ്പോൾ മാതൃകാപരമായ ഒരാളുടെ ജീവിതം, അല്ലെങ്കിൽ നമ്മൾ ജീവിതത്തിൽ അനുവർത്തിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം ഉണ്ട്. ഇപ്പോൾ മനുഷ്യൻ്റെ, ഇപ്പോൾ കലാ സാഹിത്യം എന്നൊക്കെ പറഞ്ഞത് മനുഷ്യൻ്റെ ജീവിതത്തെ മുഴുവൻ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അത് കേവലം പ്രണയം മാത്രം കൈകാര്യം ചെയ്യാവുന്ന വിഷയങ്ങളൊന്നുമല്ല. നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ട്, ഈ പ്രണയം എന്ന് പറയുന്നത് ഒരനുഭവമാണ്. അപ്പോൾ ഈ പ്രണയം എന്നതിനപ്പുറം പൊതുവേ ഈ വിഷ്വൽ മീഡിയ ഒക്കെ വന്നപ്പോൾ അതിൻ്റെ അതൊരു അതിപ്രസരം നമ്മുടെ ഇടയിലുണ്ട്. അതിനപ്പുറം വലിയ കാര്യങ്ങൾ, വലിയ കാര്യങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഭക്തി, മനുഷ്യൻ്റെ ഒരു വികാരമാണ് ഭക്തി. ഭക്തി എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു പ്രസംഗത്തേക്കാൾ നമ്മളെ സ്വാധീനിച്ചത് ചിലപ്പോൾ ഒരു പാട്ടായിരിക്കാം. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് പറയുന്ന പാട്ടുകളല്ലേ, എത്ര മനോഹരമായിട്ടാണ്. വട്ടം കറങ്ങുന്ന ഗോളങ്ങൾ, വിണ്ണിൽ വെട്ടിത്തിളങ്ങുന്ന താരങ്ങൾ, മണ്ണിൽ വട്ടം ചൊരിയുന്ന ദീപങ്ങൾ, പൊട്ടിത്തകേരാതെ മുട്ടിപ്പിളേരാതെ സൃഷ്ടിച്ചത് ഈ മണ്ണിലാരാണ്. നമ്മളോട് ദൈവത്തിൻ്റെ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് പറയുകയാണ്. ഇതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അതൊരു പാട്ടുരൂപത്തിലാകുമ്പോൾ കുറച്ചുകൂടി നമുക്കത് കാര്യങ്ങളെ, ആളുകളെ ബോധ്യപ്പെടുത്താൻ സാധിക്കുമെന്നാണ് ആളുകൾ, ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് അതുപോലെ ഒരുപാട് സൃഷ്ടികൾ വരുന്നത്.
നേരെന്തെന്നറിയാതെ പിഴച്ചു ഞാൻ നടന്നേ, നേർവഴി കാട്ടി പിഴവെല്ലാം പൊറുത്തിടേണേ, നീറുന്ന മനസ്സിൽ നീ കുളിർ വീശിത്തരണേ. ഇതൊരു പ്രാർത്ഥനയാണ്. പരമദയാപരനായൊരു സുബ്ഹാനേ, എൻ കൽബിനുള്ളിൽ പടരും വേദന തീർക്ക് നിറഹ്മാനേ. ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ ഇപ്പോൾ പറയാറില്ലേ, ലുൽമിൻ്റെ ചീത്ത പഴമാണി ലോകത്ത്, ഇൽമിൻ്റെ ഈത്ത പഴമാണൻ ഹാജത്ത്, അത് നീ എനിക്ക് തരണം പടച്ചോനേ. ഇതൊക്കെ പ്രാർത്ഥനകളാണ്, അതിവിടെ വലിയ വലിയ കാര്യങ്ങളാണ്. ലുൽമിൻ്റെ ചീത്തപ്പഴമാണി ലോകത്ത്, ഇൽമിൻ്റെ ഈത്തപ്പഴമാണൻ ഹാജത്ത്, പി ടി അബ്ദുറഹ്മാൻ എഴുതിയ വരികളാണ്. മനുഷ്യൻ്റെ ജീവിതത്തെ അങ്ങനെ ദൈവത്തിലേക്ക് നയിക്കുന്ന ഒരുപാട് സൂചനകളുള്ള സന്ദേശങ്ങളുള്ള കാവ്യങ്ങൾ. ഇപ്പോൾ വേറൊരു പാട്ടുണ്ട്, ഇപ്പോൾ പി ടി അബ്ദുറഹ്മാൻ്റെ തന്നെ, മനുഷ്യൻ്റെ നിസ്സഹായാവസ്ഥയെക്കുറിച്ച് പറയാണ്. അത് ചിലപ്പോൾ ഒന്ന് പ്രസംഗിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടണമെന്നില്ല, ആളുകൾക്ക് ബോധ്യപ്പെടണമെന്നില്ല. വളരെ മനോഹരമായിട്ടൊരു കവിതയിലൂടെ, അതേപോലെ പാട്ടിലൂടെ, മനുഷ്യൻ്റെ മനുഷ്യൻ ആരാണ്, എത്ര നിസ്സാരനാണ് മനുഷ്യൻ. നമസ്കാര വിരിപ്പിൽ മുഖമാമർത്തി കരയുന്നു, ഇങ്ങനെ പറയാണ്. അത് പണ്ട് അതിലൊരു വരിയുണ്ട്, പലരെല്ലാം ഇതുവഴി വന്ന് പോയി, പകലിരവുകൾ മാറി എന്തുണ്ടായി, കാര്യങ്ങൾ പഠിപ്പിച്ചോരെല്ലാം പോയി, കാരക്ക തൈകൾക്ക് വളങ്ങളായി. ഇവിടെ ഒരുപാട് മഹാന്മാർ വന്നിട്ടുണ്ട്, ഈ ലോകത്ത് വിറപ്പിച്ച ചക്രവർത്തിമാർ വന്നിട്ടുണ്ട്, ഒരുപാട് എന്താ പറയുക, അധികാരവും അഹങ്കാരവും കൊണ്ട് നടന്ന ആളുകൾ ഈ ലോകത്തുണ്ടായിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ ഇന്ന് എവിടെയാണ്? അവരൊക്കെ കാരക്കത്തൈകൾക്ക് വളങ്ങളായിട്ടുണ്ട്. കാര്യങ്ങൾ പഠിപ്പിച്ച ഒരു നല്ല മനുഷ്യന്മാർ, പ്രവാചകന്മാർ, നവോത്ഥാന നായകന്മാർ, അവരൊക്കെ വന്നിട്ടുണ്ട്. അവരൊക്കെ ഇന്ന് കാരക്കത്തൈകൾക്ക് വളങ്ങളായി എന്ന് പറയുമ്പോൾ മരിച്ചുപോയി എന്നാണ് പറയുന്നത്. ഈ അവസ്ഥയൊക്കെ സൂചിപ്പിക്കുന്ന പാട്ടുകളല്ലേ. ഇപ്പോൾ നിത്യവും പൊള്ളുന്ന കണ്ണുനീർ വീണൻ്റെ നിസ്കാരപ്പായ പോതിർന്നു പോയി, ഞാനെൻ നിയത്തിലെന്നെ മറന്നു പോയേ. അതൊക്കെ പ്രാർത്ഥനയുടെ ഓരോ അവസ്ഥകളാണ്, അതൊക്കെയാണ് ഇത് പറയുന്നത്. പ്രാർത്ഥന മാത്രമല്ല, ഞാനിപ്പോൾ പ്രവാചക പ്രകീർത്തനമാണെങ്കിൽ, ഇപ്പോൾ ദൈവത്തിൻ്റെ ദൃഷ്ടാന്തങ്ങളെ നമുക്ക് പഠിപ്പിച്ചു തന്ന പ്രവാചകൻ, പ്രവാചകൻ്റെ വ്യക്തിത്വം എത്രയാണ്. ഇപ്പോൾ പറയാറില്ലേ, കതിർഗത്തും റസൂലിൻ്റെ തിരു റൗളാ ഷെരീഫൻ്റെ കരൽ കൊണ്ട് കാണി കാണാൻ വിധി കൂട്ടല്ലാ, വിധി കൂട്ടല്ലാ. അതിൽ പറയണം ആ പാട്ടിൽ, ഹക്കിലും ഹക്കായ ഹക്കല്ലേ. എത്ര മനോഹരമായിട്ടാണ് ഒരു വരിയൽ പ്രവാചകനെ കുറിച്ച് പറയുന്നത്, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇതൊരു പ്രസംഗത്തിന് സാധിക്കില്ല. അപ്പോൾ പാട്ടിന് അങ്ങനെ ഒരു കഴിവുണ്ട്, എല്ലാവരും പാട്ട് പാടുന്നല്ല അതിൻ്റെ അർത്ഥം. ഞാൻ പറഞ്ഞത് വായനയൊക്കെ, നമ്മൾ വായിച്ചുണ്ടാക്കുന്ന കാര്യങ്ങളെക്കാൾ മനുഷ്യന് എളുപ്പം ഹൃദയത്തെ സ്വാധീനിക്കാൻ കഴിയുന്ന ഇമ്പവും ഈണവും ഉണ്ടെങ്കിൽ, പാതിരാ പറ്റ നിലാവല്ലേ എന്നും പാരിജാതത്തിൻ മണമല്ലേ, മാനവ സംസ്കാര സംശുദ്ധ സിദ്ധാന്തം ലോകത്തിനേകിയ. ഈ പ്രവാചക പ്രകീർത്തനം പറയാം. ചരിത്രം നമ്മോട് പാട്ട് പറഞ്ഞിട്ടില്ലേ എത്ര കാര്യങ്ങൾ. അപ്പോൾ സ്വാതന്ത്ര്യത്തിന് അടുത്ത് കഴിഞ്ഞു, സ്വാതന്ത്ര്യസമരത്തിന് പ്രചോദനമേകിയ പാട്ടുകളെക്കുറിച്ച് നമുക്കറിയാം. എത്രയോ സംഭവങ്ങളുണ്ട്. ഇപ്പോൾ ചെറുവൂർ പടപ്പാട്, നമ്മുടെ മലപ്പുറത്ത് നടന്നൊരു പരിപാടി, ഒരു സമരമാണ്. 1843 ഈ സമരം നടക്കുന്നത്. 1843 ഈ ചെറുവൂർ സമരത്തെ അടിസ്ഥാനമാക്കി ഒരു പാട്ട് കൃതി എഴുതി ചെറുവൂർ മുഹമ്മദ് കുട്ടി മൊഹിയുദ്ദീൻ. ഇതെഴുതിയപ്പോൾ ഈ പാട്ട് ബ്രിട്ടീഷുകാർക്ക് പ്രശ്നമുണ്ടായി, അവർ നിരോധിച്ചു. നമ്മളെ നടന്ന കാര്യങ്ങളാണ്. കമ്പളത്ത് ഗോവിന്ദനായരുടെ പ്രതിമ പൊളിക്കാൻ ആഹ്വാനം ചെയ്ത പാട്ടിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ഞാനിങ്ങനെ അതൊക്കെ ഒന്ന് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. കാരണം ഇതൊക്കെ ഈ സമരങ്ങളെ അടയാളപ്പെടുത്തി ചരിത്രം നമ്മോട് പറയുകയാണ്. മുഹമ്മദ് അബ്ദുറഹിമാൻ എന്ന സ്വാതന്ത്ര്യ സമര സേനാനിയെക്കുറിച്ച് ഒരു പാട്ടിലൂടെയല്ലേ നമ്മൾ 1970 കേട്ടത്? അല്ലാതെ നമ്മൾ വായിച്ചറിഞ്ഞിട്ടുണ്ട്. തോക്കുകൾ നീട്ടും മുമ്പിൽ വാക്കുകളാൽ ബോംബിട്ട് തൂക്കുമരം പുല്ലായി കണ്ടുള്ള മഹാനാം, ഭാരത മക്കളെ സ്വാതന്ത്ര്യത്തിന് പൊരുതിയ മോനാം. ഒരു സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച്, ഒരു സേനാനിയെക്കുറിച്ചുള്ളൊരു പാട്ടാണ്.
എത്ര മനോഹരമായിട്ടാണ് പാരില്ലീസീല ആ പാട്ട് തന്നെ പറയാണ്. വന്നെത്തി വാസ്കോഡി ഗാമയും ലന്തക്കാർ, പിന്നപ്പാറങ്കികൾ എത്തിപ്പോയി കുന്തക്കാർ, മന്നൻ ഇംഗ്ലീഷിൻ്റെ പൊന്നാര ബന്ധക്കാർ, മിന്നും ചാരക്കുമായി വന്നോരോ കുന്തക്കാർ എന്നിട്ട് പറയാണ്. സോപ്പും പിടി ഉപ്പും പക്കുടി വെടിക്കോപ്പും പാലാവാക തന്ന് മോഹിപ്പിച്ചിട്ട് തമ്പൂരാനെ തമ്മിലാടിപ്പിച്ചിട്ട്. ഈ നമ്മുടെ നാട്ടിൽ നിന്ന് ചരിത്രത്തെക്കുറിച്ച് പറയാണ്. ആളുകളെ പ്രലോഭനത്തിൽ വീഴ്ത്തിയാണ് ബ്രിട്ടീഷുകാർ സമരത്തിൽ. എന്നിട്ട് പറയാണ്, അന്ന് തൊട്ടിന്നോളവും മലയാള മണ്ണിന് അഭിമാനം കാത്തവർ പൊന്നായ നാടിനെ കീഴമർത്തുവാൻ വന്നവരോട് ഏറ്റുപൊരുതവർ. ഇത് സമരത്തെക്കുറിച്ച് പറയാം. ഗാന്ധിജിയെക്കുറിച്ച് പാട്ടുണ്ടായിരുന്നു. ഗാന്ധിജിയെക്കുറിച്ച് എന്തു ചെയ്യാം, നമ്മളിൽ ആർക്കും ഭാഗ്യവുമില്ല, ഇന്ന് നമ്മളാരും ആ മഹാനെ കണ്ടവരല്ല. ഈ സ്വാതന്ത്ര്യസമരത്തെക്കുറിച്ച്, മലബാറിൽ നടന്ന സ്വാതന്ത്ര്യസമരത്തെക്കുറിച്ച് കൃത്യമായ രേഖപ്പെടുത്തലുണ്ടായിട്ടുണ്ട്. വലിയൊരു കാര്യം, വിഖ്യാതരായ ചരിത്രകാരന്മാരൊക്കെ രേഖപ്പെടുത്തിയത് പൂക്കോട്ടൂർ സമരത്തിൽ 1921 ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ നടന്ന പൂക്കോട്ടൂർ സമരത്തിന് അടിവച്ചണിയായി നീങ്ങുന്ന സമര യോദ്ധാക്കൾക്ക് ആവേശം നൽകിയത് ചുറ്റുഭാഗത്തിരുന്നു കൊണ്ട് സ്ത്രീകളും കുട്ടികളും ഒക്കെ ഈ ബദർ മൗലൂദും ബദർ പടപ്പാട്ടും ഒക്കെ പാടിയിരുന്നത് കൊണ്ടാണെന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ അറിയേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പോൾ സമരത്തെ ചരിത്രത്തെയൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ എന്താണ്, സങ്കടങ്ങളെ വിരഹങ്ങളെ മനോഹരമായി ആവിഷ്കരിച്ചിട്ടില്ലേ? ഇപ്പം ഞാനൊരു പാട്ടുണ്ട്, ഇപ്പോൾ ചേറ്റുവായ് പരീക്കുട്ടിയുടെ ഫുത്തുഹുഷാം എന്ന് പറയുന്ന കൃതിയിലൊരു ഭാഗമുണ്ട്. യുദ്ധക്കളത്തിൽ മരിച്ചു വീണ കിടക്കുന്ന ഭർത്താവിനെ മടിയിൽ വെച്ചുകൊണ്ട് രാവിലെ യുദ്ധത്തിന് പോയ ഭർത്താവ് പങ്കെടുത്ത യുദ്ധത്തിൽ വലിയ പരാജയം സംഭവിച്ചിട്ടുണ്ട് എന്നറിഞ്ഞ ഭാര്യ പരിക്ക് പറ്റിയവർക്കിടയിൽ മരിച്ചു കിടക്കുന്നവർക്കിടയിൽ തൻ്റെ ഭർത്താവിനെ തിരയുകയാണ്. അവസാനം മരിച്ചു കിടക്കുന്ന ഭർത്താവിനെ കണ്ടപ്പോൾ ആ ഒരു മയ്യത്ത് മടിയിൽ വെച്ചുകൊണ്ട് ഇവിടെ പാടുകയാണ്. മാനിത കോതി കൽവിൽ മതീര പൂങ്കാനി തേനേ മദന പൂങ്കാനിയേയൻ മഹബൂബരേ തേനാറിൽ രസം കൽവിൽ ഇരിക്കേതാൻ പിരിഞ്ഞൻ്റെ. വളരെ മനോഹരമായ ഒരു കവിതയാണിത്. വിരഹത്തിൻ്റെ വലിയ ഭാവങ്ങളുള്ള ഒരു പാട്ടാണിത്. അപ്പോൾ ഒക്കെ അങ്ങനെ സങ്കടങ്ങൾ, വിരഹങ്ങൾ, ഇപ്പോൾ കത്തുപാട്ടൊക്കെ വരുന്നത് അതുകൊണ്ടാണല്ലോ. സങ്കടങ്ങളെ കൊണ്ട് കത്തുപാട്ട് അതല്ലേ? എത്ര കൃത്യമായിട്ടാണ് പറയുന്നത്, വിരഹത്തിൻ വെണ്ണീരായി വെന്തെരിഞ്ഞേ. സിനിമയിലെ പാട്ട് പറയാണ്, രണ്ടോ നാലോ വർഷം മുമ്പ് നിങ്ങൾ വന്നു, എട്ടോ പത്തോ നാളുകൾ മാത്രം വീട്ടിൽ നിന്നു, അതിലുണ്ടായൊരു കുഞ്ഞിനു 3 വയസ്സായിന്ന്, അവനെന്നും ചോദിക്കും ബാപ്പായ വീടെന്ന്, ഓടിച്ചാടി കളിക്കും മോൻ ബാപ്പാനെ, മാടി മാടി വിളിക്കും അത് കാണുമ്പോൾ, ഉടഞ്ഞിടും ഇട നെഞ്ച് പിടഞ്ഞിടും പൂക്കുഞ്ഞി പൈതേലല്ലേ, ആ മുഖം കാണാൻ പൂതി നിങ്ങൾക്കുമില്ലേ. ഇങ്ങനെയുള്ള കത്തുപാട്ടുകളൊക്കെ നമ്മൾ കൊണ്ടുവരുന്നവരല്ലേ. എന്തെന്ത് സുഖഭോഗം നിനക്കിന്നുണ്ടെന്നാലും, എന്തെന്ത് സുഖഭോഗം നിനക്കിന്നുണ്ടെന്നാലും, ഏറെ ഫോറിൻ പണം ഗൾഫിൽ നിന്ന് വന്നാലും, എത്രയും സൂക്ഷിച്ച് വീട്ടിൽ. ഇതൊക്കെ ഈ പാട്ടുകളൊക്കെ ഒരു കാലത്തെ അടയാളപ്പെടുത്തുക നമ്മുടെ മുമ്പിൽ. ഇപ്പം നമ്മൾ ഈ പാട്ടിനൊക്കെ ഇതര ഓരോ വിഷയങ്ങളിൽ മാത്രമല്ല, മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്ന സന്ദേശങ്ങൾ വരെ നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നു. ഇപ്പോൾ ചില ഉപദേശങ്ങളൊക്കെ പാട്ടിലുണ്ടായില്ലേ, ധാർമ്മികമായ ഉത്ബോധനങ്ങൾ പാട്ടിൽ അടയാളപ്പെടുത്തിയിട്ടില്ലേ കൃത്യമായിട്ട്. ഇപ്പോൾ പച്ചക്കള്ളം പറഞ്ഞിട്ട് നടത്തുന്ന കച്ചവട മരുതേ, പത്തിൽ പതിനൊന്ന് പലിശയെടുത്തിട്ട് പറ്റിക്കലു മരുതേ. ഇതൊക്കെ പണ്ട് ഒരു ഗാനമേളയെ പാടാൻ വേണ്ടി എഴുതിയായിരിക്കും, പക്ഷേ ഇത് സമൂഹത്തോടാണ് സംസാരിക്കുന്നത്. വെള്ളം മാലിനപ്പെടുത്തല്ല, വൃക്ഷങ്ങൾ വെട്ടി നശിപ്പിക്കല്ല, ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൻ തീരു കൽപ്പന കൊത്ത് നാം എല്ലാം ജീവിക്കണം, അന്യൻ്റെ സ്വത്തും മുതേലീനോടുള്ള ആശ എന്നും വെടിയേണം. വെറിയ അതുപോലെ പാട്ടുകളില്ലേ, നമ്മൾ ആലോചിച്ച് നോക്ക്. ചീട്ട് കളി കൊണ്ട് വീട്ടിനെ പട്ടിണിയാക്കല്ലേ. ഓരോ കാലഘട്ടത്തിൽ, ഇപ്പോൾ പണ്ടത്തെ ഒരു പാട്ടിൽ പറയുന്നുണ്ട്, കണ്ടത് കാണാതായല്ലോ, കാണാത്തത് കുറെ കണ്ടല്ലോ, കാണാനിനിയും പലതുണ്ടെന്നൊരു കാലമായി പോയല്ലോ,
വീട്ടിലടുപ്പിൽ തീയില്ല, ബീഡി വലിക്കാൻ വയ്യില്ല, പിക്ചർ കാണലൊഴിച്ചൂടാത്തൊരു കാലമായി പോയല്ലോ. അപ്പോൾ ബീഡി വലിക്കാൻ കഴിയാത്തത് വലിയൊരു പ്രശ്നമാണെന്നാണ് പറഞ്ഞത്. അക്കാലത്ത് പിക്ചർ സിനിമ കാണുന്നതിനെക്കുറിച്ചൊക്കെ പറയുകയാണ്, ഇങ്ങനെ ഉത്തരവാദിത്വ ബോധമില്ലാതെ നടക്കുന്ന ആളുകൾക്കുള്ള എന്താ പറയുക, അവരുടെ ഒരു ആക്ഷേപഹാസ്യരൂപത്തിൽ അവർ വിമർശിക്കുകയാണ് ഈ പാട്ടെന്ന് പറയുന്നത്. അങ്ങനെ എല്ലാവരോടും ഇപ്പോൾ പോർമുഖത്ത് യുദ്ധക്കളത്തിൽ സമരാവേശത്തോടു കൂടി നിൽക്കാൻ, അതോടൊപ്പം തന്നെ നാട്ടിൽ നടക്കുന്ന ചൂഷണങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ, ഇപ്പോൾ കലാകാരന്മാർ, വലിയ സാഹിത്യകാരന്മാർ രാജസദസ്സുകളിലൊക്കെയുള്ള വലിയ തരത്തിലുള്ള അഴിഞ്ഞാട്ടങ്ങൾക്ക് എതിരെ, അല്ലെങ്കിൽ രാജവാഴ്ചയുടെ കാലത്തുള്ള ക്രൂരമായ നടപടികൾക്കെതിരെ പ്രതികരിച്ചതൊക്കെ പാട്ടും കലയും സാഹിത്യമൊക്കെ തന്നെയാണ്. അതുകൊണ്ടാണ് കലാകാരന്മാരെന്നും ഭരണാധികാരികൾക്ക് മുമ്പിൽ ഒരു പ്രശ്നമായിരുന്നു. അവരൊന്നും വിപ്ലവകാരികളാണ്, അവർ ചോദ്യം ചെയ്യുന്നവരാണ്, എല്ലാത്തെയും സമൂഹത്തെ പല കാര്യങ്ങളിലും പ്രചോദിപ്പിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ IIMയുടെ ഈ ഒരു ഫെസ്റ്റിവിസ്റ്റിയുടെ പരിപാടിയൊക്കെ കുട്ടികൾക്ക് ഇങ്ങനെ പാട്ടൊക്കെ പഠിപ്പിക്കുമ്പോൾ, പാട്ടൊക്കെ പാടുമ്പോൾ, നിങ്ങൾ പാട്ട് മാത്രമല്ലല്ലോ, നിങ്ങളുടെ സർഗാത്മകമായ എല്ലാ മത്സര പരിപാടികളിലും നിങ്ങൾ പങ്കെടുക്കുമ്പോൾ ഇതെന്തിനാണ്, എന്താണ് ഇതിൻ്റെ ആശയം എന്നതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള ഇതിൻ്റെ സാധ്യതകളെ തിരിച്ചറിഞ്ഞതോടൊപ്പം പുതിയ കാലത്ത് നമ്മൾ ആലോചിക്കേണ്ടത് ഇതെങ്ങനെ ടെക്നോളജിയുടെ വളർച്ച സ്വാധീനം ഈ മേഖലയിൽ കൊണ്ട്, പക്ഷേ പ്രത്യേകിച്ച് കലാരംഗത്ത് ഇത് വളരെ സജീവമാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ, ഈ കാര്യങ്ങളൊക്കെ ഇതുകൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ പറയല്ലോ, എങ്ങനെ ഇത് ജനങ്ങളെ എത്തിക്കും? പഴയ കാലത്താണെങ്കിൽ ഒരു പാട്ട് കേൾക്കുന്ന പോലെയല്ല ഇപ്പോൾ പാട്ട് കേൾക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ ലോക്ക്ഡൗൺ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയയും വിഷ്വൽ മീഡിയയാണ്. പക്ഷേ ഇതിൽ വലിയൊരു പ്രശ്നമുള്ളതെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ആധിക്യമുണ്ടാക്കുന്ന ചില വിഷയങ്ങളുണ്ട്. ഇതിൻ്റെ തെറ്റും ശരിയും തിരിച്ചറിയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിനുള്ള ഒരു കാര്യം നമ്മളിവിടെ ചെയ്യേണ്ടതുണ്ട്. അതിനുള്ള ഒരു ഉത്ബോധം നടത്തേണ്ടതുണ്ട്. ഇതുകൊണ്ട് എങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും? ഇപ്പോൾ വിഷ്വൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് പലപ്പോഴും ഇതിൻ്റെ മൗലികമായ അടിസ്ഥാനപരമായ വിഷയങ്ങളെ അവഗണിച്ചുകൊണ്ട് പലപ്പോഴും ഒരു പെർഫോമൻസ് എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകാറുണ്ട്. അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത് ഇത് വെറും പെർഫോമൻസ് അല്ല, ഇതിൽ വലിയ വലിയ കാര്യങ്ങളുണ്ട് എന്ന് ആളുകളെ ബോധ്യപ്പെടുത്തേണ്ടത്. അതിന് എങ്ങനെ ഇപ്പോൾ പുതിയ ടെക്നോളജിയുടെ കാലഘട്ടത്തിൽ ഇപ്പോൾ ഈ ഓൺലൈൻ മത്സരം തന്നെ സംഘടിപ്പിക്കുന്നു, ഇതൊക്കെ സംഘടിപ്പിക്കുമ്പോൾ തന്നെ അതിനുകൂടി നമുക്ക് സാധ്യതകൾ, ഇപ്പോൾ മനോഹരമായ ഒരു ഭക്തിഗാനം നമുക്ക് വളരെ കൃത്യമായിട്ട് അത് വിഷ്വലൈസ് ചെയ്ത് അവതരിപ്പ് ദൃശ്യാവിഷ്കരണം നടത്താൻ സാധിക്കും. അതിലൂടെ ഒരുപാട് കാര്യങ്ങളൂടെ ചെയ്യാൻ സാധിക്കും. ഒരു മെസ്സേജുകൾ പിന്നെ നമുക്ക് വിഷ്വലിലൂടെ കാണിക്കാൻ സാധിക്കും പെട്ടെന്ന് ആളുകൾക്ക്. ഇപ്പോൾ ഈ ഓൺലൈൻ ക്ലാസ്സുകളുടെ കാലഘട്ടത്തിലൊക്കെ ആളുകൾ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ ക്ലാസ്സിൽ വെച്ച് ചെയ്യുന്ന കാര്യങ്ങളെക്കാൾ പലപ്പോഴും വിഷ്വൽ ഇമ്പാക്റ്റ് ചില കുട്ടികളെ സ്വാധീനിക്കും. അതുകൊണ്ട് അതിൻ്റെ ഒരു സൗകര്യം ഈ വിഷ്വൽ മീഡിയക്കുണ്ട്, അത് ഓൺലൈൻ സംവിധാനങ്ങൾക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വിഷ്വൽ മീഡിയ ക്രിയാത്മകമായിട്ട് ഉപയോഗിക്കുകയാണ് ഈ കലയുടെ അന്തസ്സത്തയെ തിരിച്ചറിയാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കേണ്ടതുണ്ട്. അതിനിവിടെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം ഇതിൻ്റെ സാധ്യതകൾ ആദ്യം തിരിച്ചറിയുക, അതോടൊപ്പം അതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോകുക. നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ടാക്കി വെച്ച സൃഷ്ടികൾ തന്നെയുണ്ട് ഒരുപാട് നമ്മുടെ ഈ ഒരു ശേഖരത്തിലുള്ള കേരളീയ സാംസ്കാരിക പൈതൃകത്തിലുള്ള അമൂല്യമായ സമ്പത്തിനെയൊക്കെ പുറത്ത് കൊണ്ടുവരേണ്ടതുണ്ട്. അതിന് ഇതിൻ്റെ ഈ ഒരു പുതിയ കാലത്തെ ടെക്നിക്കൽ സംവിധാനങ്ങളോട് ഉപയോഗിക്കുമ്പോൾ അത് പുതിയൊരു തരത്തിൽ ആളുകൾക്കത് ബോധ്യപ്പെടും. അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത് മനുഷ്യനെ നന്മയെ മുൻനിർത്തിക്കൊണ്ട് പഴയകാല മഹാന്മാരുടെ ജീവിതം, അവരുടെ സന്ദേശങ്ങളൊക്കെ പുതിയ രീതിയിൽ നമുക്ക് അവതരിപ്പിക്കാൻ സാധിക്കേണ്ടതുണ്ട്. അതിനൊക്കെ ഇത് ഉപയോഗിക്കണം. നിങ്ങളുടെ കൂട്ടത്തിൽ, ഈ കുട്ടികളുടെ കൂട്ടത്തിലൊക്കെ പുതിയ കലാകാരന്മാർ ഉയർന്നു വരണം. അവർക്ക് നമ്മുടെ നാടിനെക്കുറിച്ചുള്ള തിരിച്ചറിവ് വേണം. നാടിനെ തിരിച്ചറിയുമ്പോൾ മാത്രമേ നാടിൻ്റെ സർഗ സൃഷ്ടികളെക്കുറിച്ചുള്ള അറിവുണ്ടാവുള്ളൂ. നമ്മുടെ നാടിനെക്കുറിച്ചുള്ള മണ്ണിൻ്റെ മണമുള്ള പാട്ടുകൾ എന്നൊക്കെ പറയില്ലേ, മണ്ണിൻ്റെ മണമുള്ള മനുഷ്യന്മാരെന്നൊക്കെ പറയാറില്ലേ, അത് നമ്മളാണെന്ന് നമ്മളാരാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള നമ്മുടെ ചുറ്റുപാടുകളെ നിരീക്ഷിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇത് ഉണ്ടാക്കിയെടുക്കണം. അതിന് നമ്മുടെ പ്രതലത്തെ നമ്മൾ ആദ്യമായിട്ട് തിരിച്ചറിയണം. അതിനായിരിക്കണം ഈ ഫെസ്റ്റിവിസ്റ്റ പോലെയുള്ള കലാ മേളകൾ നമുക്ക് നൽകുന്ന പ്രചോദനം. നല്ല കലാസൃഷ്ടികൾ ഉണ്ടാവാനും നല്ല കലാസാഹിത്യ മേഖലയിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കാനും അത് ആസ്വദിക്കാനും നമുക്ക് സാധിക്കണം. അതിനാവട്ടെ ഈ ഒരു കലോത്സവം മുന്നോട്ട് വെക്കുന്ന വലിയ പ്രചോദനം എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. കാരണം ഈ ഒരു ഞാൻ നേരത്തെ ഒരിക്കൽ കൂടി സൂചിപ്പിക്കുകയാണ്, ഈ അതിജീവനം നമ്മൾ ഓൺലൈൻ വഴി നമ്മളെല്ലാം വേറൊരു തലത്തിലേക്ക് പറിച്ചു നടുകയാണ്. ആ ഒരു സംവിധാനത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾ നടത്തുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും, ഇതിൻ്റെ ലോഞ്ചിങ്ങാണ് ഇപ്പോൾ നടക്കുന്നത് ഈ പരിപാടിയുടെ, അതിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ മത്സര പരിപാടികൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ ഫെസ്റ്റുകളൊക്കെ എന്തിനാണ് ഇങ്ങനെ സംഘടിപ്പിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ചിന്ത നമ്മുടെ ഓരോ നിമിഷത്തിലും നമ്മോടൊപ്പം ഉണ്ടാവണം, ഉണ്ടായിരിക്കണം, ഉണ്ടാവേണ്ടതുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.